Good morning everyone. The Indian Motor Tribe വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീട്ടിലാണുള്ളത്. വീടെന്ന് പറഞ്ഞാൽ പത്തനംതിട്ട തിരുവല്ല പമ്പയാറിൻ്റെ തീരത്താണ്. അപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഓഗസ്റ്റ് 10 തീയതിയാണ്. ഇവിടെ നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും, ഇവിടെ ഇപ്പോൾ വെള്ളപ്പൊക്കമാണ്. ജസ്റ്റ് കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ വെള്ളം പൊങ്ങി. ഞാൻ ഇരിക്കുന്നത് ടെറസിലേക്കുള്ള സ്റ്റെപ്പിലാണ്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിന് കാരണം ഞാൻ വീട്ടിലേക്ക് ഈ പ്രാവശ്യം വന്നപ്പോഴും ഞാൻ വിചാരിച്ചാണ് കുറച്ച് ഷൂട്ടിംഗ് വീഡിയോസ് എടുക്കണമെന്ന്. അതായത് ഞാൻ ഇതിനു മുമ്പ് കുറച്ച് ഷൂട്ടിംഗ് വീഡിയോസ് എടുക്കുന്നത് ഞാൻ എഡിറ്റ് ചെയ്യുന്നതിന് കുറച്ച് പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് എടുത്തേക്കുന്നതൊക്കെ ലോ ലൈറ്റിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഷൂട്ടിംഗ് വീഡിയോസ് എടുത്ത് എൻ്റെ ഈ ചാനൽ കുറച്ച് പേര് കാണുന്നവരുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അവർക്ക് ഗുണം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ആണ് പ്രസി ഹോളിൻ്റെ PX100 PCP ആണ്. അപ്പോൾ ഞാൻ കുറേ നാൾ ആഗ്രഹിച്ച് പ്ലാൻ ചെയ്തൊക്കെ വാങ്ങിയതാണ് ഈ റൈഫിൾ. ഇത് പ്രീ ചാർജ് ന്യൂമാറ്റിക് എന്ന് പറഞ്ഞ എയർ അടിച്ച് ഷൂട്ട് ചെയ്യുന്ന എയർ റൈഫിളാണ്. ഏകദേശം 30,000 ആണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച്. അപ്പം ഞാൻ എന്തായാലും ജസ്റ്റ് ഇവിടെ ഇപ്പം ഞാൻ ടാർഗറ്റ് പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടാർഗറ്റ് പേപ്പർ അതൊന്നും ഒട്ടിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല, ഇവിടെ വെള്ളമാണ്. ഞാൻ എന്തായാലും കുറച്ച് നാച്ചുറൽ ടാർഗറ്റ്സ്, കുറച്ച് ഇലകൾ, കുറച്ച് ഉണങ്ങിയ ജാതിക്ക, നട്ട്മെഗ്, പിന്നെ ഉണങ്ങിയ തേങ്ങ, ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ടാർഗറ്റ്സ്. അപ്പോൾ എന്തായാലും ഒരു റൗണ്ട് ഷൂട്ടിംഗ് പ്രാക്ടീസെങ്കിലും ഞാനിവിടെ വന്നിട്ട് നടത്തിയില്ലെങ്കിൽ എനിക്ക് ഒരു നഷ്ടബോധമാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് വിചാരിച്ചു, ഞാൻ എൻ്റെ സിംഗിൾ ഷോട്ട് ട്രേ മാറ്റിയിട്ടുണ്ട്. മാഗസീൻ ഞാൻ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗൺ വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നവർക്കായിട്ട് ഞാനിതിൻ്റെ ഒരു റിവ്യൂവും തരാം. ഇത് മേടിച്ചാൽ പിന്നെ യാതൊരു തലവേദനയില്ല. പ്രിറ്റി സിമ്പിളാണ് ഇതിൻ്റെ ഓപ്പറേഷൻ. മാഗസീൻ ഇവിടെ ലോഡ് ചെയ്യാം. അതിനായിട്ട് വലിച്ച് ഫുൾ എൻഗേജ് ചെയ്ത് വെച്ചതിന് ശേഷം മാഗസീനിലേക്ക് ഇൻസേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ എയർ സിലിണ്ടർ. അതിനകത്ത് ഒരു 200 ബാറാണ് എയർ നിറയ്ക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ 850 FPS ആണ് ഇതിൻ്റെ സ്പീഡ്. FPS എന്ന് പറഞ്ഞാൽ ഫുട്ട് പെർ സെക്കൻഡ്. ഒരു സെക്കൻഡിൽ അത്രയും അടിയാണ് ഇതിനകത്ത് പെല്ലറ്റ് യാത്ര ചെയ്യാൻ ഉള്ള കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ. പിന്നെ ഇത് ഇന്ത്യയിൽ അലൗഡ് ആയിട്ടുള്ള ലൈസൻസ് വേണ്ടാത്ത എയർ ആംസിൻ്റെ എന്ന് പറഞ്ഞാൽ 20 ജൂൾസ് ആണ് എൻ്റെ അറിവിൽ. അപ്പോൾ ഇത് 19 ജൂൾസ് ഉണ്ട്. അപ്പോൾ ഇതിലും കൂടുതൽ 1 ജൂളെങ്കിലും ഉള്ള എയർ റൈഫിൾസ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഫയർ ആംസ് ആണെങ്കിൽ അതിന് ലൈസൻസ് റിക്വയർഡാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ്. ഇതിനകത്ത് സ്കോപ്പിൻ്റെ ആവശ്യമില്ല. ഞാൻ യൂഷ്വലി സ്കോപ്പ് ആർക്കും റെക്കമെൻഡ് ചെയ്യാറില്ല. കാരണം സ്കോപ്പ് വെച്ചാൽ നമ്മുടെ ഒരു നാച്ചുറൽ എയിമിങ് ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്, അതിന് കുറേ കുറവ് വരും. കാരണം നമ്മൾ സ്കോപ്പിൽ പാരലാക്സ് അഡ്ജസ്റ്റ് ചെയ്യണം, എലിവേഷൻ, വിൻറ്റേജ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഗണ്ണുമായിട്ടുള്ള ഒരു ഹാർമണി ഉണ്ട്, അത് നഷ്ടപ്പെടും. അതുകൊണ്ട് ഞാൻ ആർക്കും സ്കോപ്പ് റെക്കമെൻഡ് ചെയ്യാറില്ല. ഞാനും യൂസ് ചെയ്യാറില്ല. ഓപ്പൺ സൈറ്റ്സ് അല്ലെങ്കിൽ അപ്പച്ചർ സൈറ്റ്സ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ ഗൺസ് ഒന്നുമില്ല. ഇതിൽ ഞാൻ ഓപ്പൺ സൈറ്റ് ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പച്ചർ, ഇതിൻ്റെ കൂടെ വരുന്ന സ്റ്റോക്ക് അപ്പച്ചർ സൈറ്റ്സും ഉണ്ട്. അപ്പോൾ എന്തായാലും അപ്പോൾ ഇതാണ് അപ്പച്ചർ സൈറ്റ്സ്. അപ്പോൾ നമുക്ക് എന്തായാലും വർത്താനം നിർത്തിയിട്ട് ഷൂട്ടിങ് തുടങ്ങാം. ഞാനപ്പോൾ എൻ്റെ ടാർഗറ്റ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഞാൻ കഴിവതും സത്യം പറയാൻ ശ്രമിക്കാൻ, ഞാനത് ഹിറ്റ് ചെയ്തോ ഇല്ല എന്നുള്ളത്. ഞാൻ ആദ്യം കുറച്ച് നട്ട്മെഗ്സ്, കുറച്ച് ജാതിക്ക ഉണങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ടാർഗറ്റ്സ്. ആദ്യത്തെ ഒരു ഭയങ്കര വിയേർഡ് പൊസിഷനിൽ ഇരുന്നാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അത് ഹിറ്റ് ചെയ്തു. ആ ജാതിക്ക രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് താഴെ വീണിട്ടുണ്ട്. സെക്കൻഡ് ടാർഗറ്റ് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ ഹിറ്റ് ചെയ്യും എന്നുള്ളതാണ് അറിയാത്തത്. കുറച്ച് ദൂരെ കുറച്ച് തേങ്ങയൊക്കെ ഇതിപ്പുണ്ട്, പക്ഷേ അത് ഷൂട്ട് ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ ഒരു ഡീമോട്ടിവേഷൻ ആയി പോകും. എന്തായാലും വേറെ നോക്കാം നമുക്ക്. ആനിമൽസിനെ ഒരിക്കലും ഹേർട്ട് ചെയ്യില്ല. എനിക്കിപ്പം പറയാനാണെങ്കിൽ കുറച്ചധികം കാക്കകളും കുയിലും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ എനിക്ക് ഇതിനെയൊന്നും ഷൂട്ട് ചെയ്യുന്ന ഇഷ്ടമല്ല. ഞാൻ അതിനൊന്നും പ്രൊമോട്ട് ചെയ്യാറില്ല. നമ്മൾ ഒരിക്കലും ഹണ്ടിങ് ഒരു സ്പോട്ടോ ഹണ്ടിങ് ഒരു ഫണ്ണോ ആക്കരുത്. ഇത് പ്യുവർ പ്ലഷർ ഓഫ് ടാർഗറ്റ് ഷൂട്ടിംഗ് ആണ്. അതായത് നമ്മൾ എയിം ചെയ്തൊരു ടാർഗറ്റിൽ നമുക്ക് ഒരു പെല്ലറ്റ് പ്ലേസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. ലൈക്ക് അതൊരു, എന്നെ സംബന്ധിച്ച് എനിക്കതൊരു പോസിറ്റീവ് വൈബാണ് തരുന്നത്.
നമുക്ക് അടുത്ത ടാർഗറ്റ് കിട്ടിയിട്ടുണ്ട്. അതും ഒരു ഉണങ്ങിയ ജാതിക്ക തന്നെയാണ്. സോറി, ലോഡ് ചെയ്യാൻ മറന്നുപോയി. അത് മിസ്സായിപ്പോയി. വെൽ, അത് കൊള്ളാൻ ചാൻസ് കുറവായിരുന്നു. കുറച്ചധികം ദൂരെ നിൽക്കുന്ന ഒരു ഉണക്കത്തേങ്ങയായിരുന്നു ആ ടാർഗറ്റ്. അത് കൊണ്ടെങ്കിലും താഴെ വീഴാനുള്ള ചാൻസസ് വളരെ കുറവാണ്. എന്തായാലും അനങ്ങുന്ന ഞാൻ കണ്ടില്ല. അപ്പോൾ അത് മിസ്സായി നശിപ്പിക്കാം. ഞാൻ ഈ ബ്രേക്ക് എടുക്കുന്ന വേറൊന്നും കണ്ടല്ല. ഞാൻ ഈ വെടി വെക്കുമ്പം ജാതിക്കയിലാണ് വെടി വെക്കുന്നത്. അപ്പോൾ ജാതിക്ക പൊട്ടി വെള്ളത്തിലേക്ക് വീഴുന്ന സൗണ്ട് കേട്ടിട്ട് കുറച്ച് അണ്ണാനും കുറച്ച് കാക്കയൊക്കെ ഈ മരത്തിൽ വന്നിരിപ്പുണ്ട്. അപ്പോൾ അതുങ്ങൾക്ക് ഡേഞ്ചർ ആവണ്ട എന്ന് വിചാരിച്ചാണ് ഞാൻ ബ്രേക്ക് എടുക്കുന്നത്, അതുങ്ങൾ പോകാനായിട്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടയ്ക്ക് പോസ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ പോസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഡിലേ വരുന്നത്. യൂഷ്വലി ടാർഗറ്റ് പ്രാക്ടീസ് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ബാക്ക് ടു ബാക്ക്. അതായത് നമ്മൾ ഇപ്പോൾ ഇതുപോലെയുള്ള PCP റൈഫിൾസിലാണെങ്കിൽ 10 ഷോട്ടാണ് ഒരു സിംഗിൾ ലോഡിങ്ങിൽ കിട്ടുന്നത്. അപ്പോൾ സീരിയസ് ആയിട്ട് ടാർഗറ്റ് ഷൂട്ടിംഗ് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ലെസ് എമൗണ്ട് ഓഫ് ടൈമിൽ ഈ 10 ഷോട്ടും മോസ്റ്റ് ആക്യുറേറ്റ് ആയിട്ട് പ്ലേസ് ചെയ്യാനാണ് നമ്മൾ യൂഷ്വലി ട്രൈ ചെയ്യുന്നത്. ഇത് ജസ്റ്റ് ഒരു ഫൺ പ്ലിങ്കിങ് എന്ന് വേണേൽ പറയാം. ഞാൻ ബാക്ക് യാർഡ് പ്ലിങ്കിങ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ടാർഗറ്റ് പ്രാക്ടീസ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ ടാർഗറ്റ് പ്രാക്ടീസ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ ഈ തോക്കിനെ പറ്റിയോ അല്ലെങ്കിൽ എയർ ആംസിനെ പറ്റിയോ അതിൻ്റെ ലൈസൻസിങ്ങിനെ പറ്റിയോ വാങ്ങാൻ പറ്റിയ കടകൾ ഏതാണെന്നുള്ളതിനെ പറ്റിയോ ഒക്കെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ദയവേത് കമൻസ് ഇടുക. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ആൻസർ ചെയ്യുന്നതാണ്. എനിക്ക് എറണാകുളത്ത് കുറച്ച് കടകൾ പരിചയമുണ്ട്. വളരെ നല്ല സർവീസ് തരുന്ന ആൾക്കാരാണ്. അവർ ആൾക്കാരെ പറ്റിക്കില്ല, നല്ലതായിട്ട് ഉത്തരവാദിത്തമുള്ള അവർ ഈ ഒരു ഷൂട്ടിങ്ങിനോട് പാഷനുള്ള ആൾക്കാരാണ് ഈ കടകൾ നടത്തുന്ന ആൾക്കാർ. അപ്പം അവരുമായിട്ട് ഞാൻ റെഫർ ചെയ്ത് തരുന്നതാണ്. അണ്ണാനും കാക്കയുമാണ്. ആക്ച്വലി എയർ ഗൺ ആൾക്കാർ മേടിക്കുന്നത് ഈ അണ്ണാൻ്റെയും കാക്കയുടെയൊക്കെ ശല്യം ഒഴിവാക്കാനാണ്. പക്ഷെ എനിക്ക് ഈ ജീവികളെ കൊല്ലുന്നതിനോട് തീരെ താല്പര്യമില്ല. ഓക്കെ, ലുക്സ് ലൈക്ക് വി ആർ ക്ലിയർ. അപ്പോൾ നമ്മുടെ ടാർഗറ്റ്സ് വീണ്ടും ഉണക്ക ജാതിക്കകളാണ്.
ഈ ജാതിക്കൊക്കെ ഇട്ട് വെടിവെക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ അപ്പൻ എന്നെ കൊല്ലും. പക്ഷേ കാണാതെയാണ് ഞാനിപ്പോൾ ടാർഗറ്റ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞു. അപ്പോൾ നമ്മൾ മാഗസീൻ ഹാമർ ഫുള്ള് കോക്ക് ചെയ്തിട്ട് മാഗസീൻ ഉള്ളിലേക്ക് എടുത്തിട്ടുണ്ട്. ഞാൻ ഈ സിംഗിൾ ഷോട്ട് ട്രേ വന്നിട്ടോട്ട് സിംഗിൾ ഷോട്ട് ട്രേ ഇടുമ്പോൾ നമ്മൾ യൂഷ്വലി ഹാമർ കോക്ക് ചെയ്തിട്ടാണ് സിംഗിൾ ഷോട്ട് ഇടുന്നത്. അപ്പം ആ ട്രേ അതിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ ഒരു ഇതാണ് ഞാനത് ഇട്ട് വെക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു ഷോട്ട് നമ്മൾ ലോഡ് ചെയ്തു. അപ്പോൾ ഞാൻ യൂഷ്വലി ചെയ്യുന്നത് അവസാനം ഒരു പെല്ലറ്റ് ഇട്ടിട്ട് അതും കൂടെ ഞാൻ ഷൂട്ട് ചെയ്ത് കളയാറുണ്ട്. ജസ്റ്റ് എയർ നമ്മൾ ഫില്ല് ചെയ്യുന്നതിന് 400 രൂപയാണ്. ഈ PCPയിൽ എയർ തീർന്നു കഴിഞ്ഞാൽ നമ്മൾ റീഫില്ല് ചെയ്യുന്നതിന് 400 രൂപയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ആ 400 കൊടുത്ത് അടിക്കുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ ഒരു ഷോട്ട് പോലും വേസ്റ്റ് ചെയ്യാൻ പാടില്ല. അതുപോലെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഡ്രൈ ഫയർ ചെയ്യുക. അഥവാ റൈഫിളുകൾ ഡ്രൈ ഫയർ ചെയ്ത് ടെസ്റ്റ് ചെയ്യേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സേഫ്റ്റി ഓൺ ആക്കിയിട്ട് ഡ്രൈ ഫയർ ചെയ്യുക. കമ്പനി തന്നെ റെക്കമെൻഡ് ചെയ്യുന്ന രീതിയാണത്. ആരും അത് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. കടകളിൽ പോകുമ്പോഴും നമ്മൾ ഡ്രൈ ഫയർ ചെയ്യരുതെന്നാണ് പറയാറുള്ളത്. ചില കേസസിൽ നമ്മൾ ഡ്രൈ ഫയർ ചെയ്ത് ടെസ്റ്റ് ചെയ്യേണ്ടി വരാറുണ്ട്. ഹാമർ സ്പ്രിങ്ങിന് എന്തെങ്കിലും വൈബ്രേഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ. അപ്പോൾ ആ സിറ്റുവേഷൻസിൽ നമ്മൾ സേഫ്റ്റി ഓൺ ആക്കിയിട്ട് ഡ്രൈ ഫയർ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ ലാസ്റ്റ് ഷോട്ട് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് എടുക്കാനാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. അത് ഞാൻ നിങ്ങളെയും കാണിച്ചു തരാം. എൻ്റെ കുറേ നാളത്തെ ഒരു സംശയമാണ്, വെള്ളത്തിലേക്ക് വെടിവെച്ചാൽ ശരിക്കും എന്താ സംഭവിക്കുന്നത്? പല വേർഷൻസ് നമ്മൾ സിനിമകളിൽ കണ്ടിട്ടുണ്ട്. വെള്ളത്തിനടി കൂടെ വെടിയുണ്ട് പാഞ്ഞു പോകുന്നത് കണ്ടിട്ടുണ്ട്, വെള്ളത്തിൽ വരുമ്പോഴത്തേക്ക് സ്ലോ ആവുന്നത് കണ്ടിട്ടുണ്ട്. ശരിക്കും എന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ണ് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനൊന്ന് സൂം ചെയ്ത് നോക്കാം. ഓക്കെ, എല്ലാവരും നോക്കിക്കോളൂ. വെള്ളത്തിൽ ഇതാണ് സംഭവിക്കുന്നത്. വെള്ളത്തിൽ വെടിവെച്ചാൽ വെള്ളം ചിതറും എന്നുള്ളതല്ലാതെ ബുള്ളറ്റിൻ്റെ സ്പീഡ് കുറയുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഇനി വെള്ളം ആയതുകൊണ്ട് അവിടെ പെല്ലറ്റ് ഉണ്ടോയെന്നൊന്നും എനിക്ക് നോക്കാൻ വയ്യ. ഓക്കെ, എന്തായാലും അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നതാണ്. എന്തെങ്കിലും സംശയം ഗണ്ണിനെ പറ്റിയോ അല്ലെങ്കിൽ ഈ ഗണ്ണിൻ്റെ റിവ്യൂവിനെ പറ്റിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായി കമൻറ്റിലിടുക, ഞാൻ ആൻസർ ചെയ്യുന്നതാണ്. താങ്ക്